ബാത്റൂം നിർമ്മാണ വേളയിൽ പ്ലംബിങ്ങും ആക്സറീസ് ഫിറ്റിങ്ങും ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മളെപ്പോഴും ബാത്റൂമുകളിലേക്ക് എടുക്കുന്ന പ്ലംബിംഗ് പൈപ്പുകളെ ഗുണനിലവാരമുള്ള പൈപ്പുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. കാരണം നമ്മുടെ ഈ പൈപ്പുകളെല്ലാം ടൈലിന് ബിഹൈൻഡായിട്ട് പോവുകയും ഇത് നാളെ ഒരു ലീക്കേജോ മറ്റോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നാണ് ഈ ലീക്ക് വരുന്നത് എന്ന് അറിയാൻ കഴിയാതെ പോകുന്ന ഒരു പ്രവണത ഉണ്ടാകാറുണ്ട്. ഇത് വരാതിരിക്കുന്നതിന് വേണ്ടി ഗുണനിലവാരമുള്ള ഗേജ് കൂടിയ ISI ഉള്ള പൈപ്പുകൾ തന്നെ യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളം വരുന്ന ലൈനുകളെല്ലാം തന്നെ പരമാവധി CPVC പൈപ്പുകൾ യൂസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഏതെങ്കിലും ഒരു ചുമരിൽ തന്നെ എല്ലാ ലൈനുകളും പ്ലംബിംഗ് ലൈനുകളെല്ലാം ഒരേ ഒരു ചുമരിൽ തന്നെ കൊണ്ടുപോകുന്നതിന് ശ്രദ്ധിക്കുക. ഇതാവുമ്പോൾ അതേ സൈഡിൽ തന്നെ ആക്സറീസ് ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലീക്കേജോ മറ്റോ പ്രോബ്ലംസോ വരാതെ ഇരിക്കുന്നതിനും ഒരുപാട് ഏരിയ കുത്തിപ്പൊടിച്ചുകൊണ്ട് കട്ട് ചെയ്തുകൊണ്ട് അവിടെ പൈപ്പ് ഇടാതിരിക്കാനും അതുപോലെ പൈപ്പ് ലെങ്ത്തുകളെ കുറക്കുന്നതിന് വേണ്ടിയും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും എന്നുള്ളതാണ്. നമ്മുടെ പ്ലംബിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായി വാട്ടർ പ്രൂഫിംഗ് ചെയ്തതിന് ശേഷം മാത്രമേ ടൈൽ വർക്കിലേക്ക് പോകാവൂ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ടൈൽ വർക്ക് കഴിഞ്ഞാൽ നമ്മുടെ ആക്സറീസ് ഫിറ്റ് ചെയ്യുമ്പോൾ ഒരേ ചുമരിൽ തന്നെ വരുന്ന രീതിയിൽ ആക്സറീസ് ഫിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പരമാവധി വൈറ്റ് ഷെയ്ഡിലുള്ള ക്ലോസറ്റുകളും വാഷ് ബേസിൻസും മറ്റും സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഡ്രൈ ഏരിയയിൽ വാഷ് ബേസിനും അതുപോലെ ക്ലോസറ്റും വരുന്ന രീതിയിലും വെറ്റ് ഏരിയയിൽ ഷവർ വരുന്ന രീതിയിലും സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാത്റൂം നല്ല ഒരു ക്യൂട്ട് ആയി കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. താങ്ക് യു. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.